Hello everyone, welcome to Botany Bunny. കേരള ഡയറി ഡെവലപ്മെന്റ് നടത്തുന്ന കേരള PSC എക്സാമായ ഡയറി ഫാം ഇൻസ്ട്രക്ടറിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സുമായിട്ടാണ് ഇന്ന് ബോട്ടണി ബണ്ണി നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഗ്രേഡിംഗ് ആൻഡ് പ്രൈസിംഗ് ഓഫ് മിൽക്കിനെ കുറിച്ചാണ്. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൂടെ തന്നെയുള്ള ബെൽ ബട്ടൺ അമർത്തുക. അവിടെ ഓൾ എന്നുള്ള ഓപ്ഷനും എനേബിൾ ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. അപ്പോഴാണ് അടുത്തൊരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. ഇനി നമ്മുടെ ഒഫീഷ്യൽ ആയിട്ടുള്ള ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള കേരള PSC എക്സാം അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് മറക്കാതെ നമ്മുടെ ഒഫീഷ്യൽ ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇതല്ലെങ്കിൽ ടെലിഗ്രാമിൽ ബോട്ടണി ബണ്ണിന്ന് സെർച്ച് ചെയ്ത് കൊടുത്തിട്ടും നിങ്ങൾക്ക് ആ ഒരു ഒഫീഷ്യൽ ഗ്രൂപ്പിൽ എൻറോൾ ചെയ്യാവുന്നതാണ്. ഇതല്ലാതെ ഡയറി ഫാം ഇൻസ്റ്റിറ്റ്യൂട്ടിനായിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്ലേലിസ്റ്റുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. മാത്സിനും ഫിസിക്സിനും ഡയറി സയൻസിനും അതുപോലെ ബയോളജിക്കും എല്ലാമായിട്ട് നമ്മൾ അവിടെ പ്ലേലിസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒട്ടനവധി വീഡിയോസും അവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാനായിട്ടും ക്ലാസ്സുകൾ കണ്ട അഭിപ്രായങ്ങൾ പറയാനായിട്ടും ശ്രദ്ധിക്കുക. ഡയറി ഫാം ഇൻസ്ട്രക്ടർ എക്സാമിനായിട്ട് ഒരു മാസം മാത്രമാണ് നമ്മുടെ കൺമുമ്പിലുള്ളത്. അപ്പോൾ ഒരുപാട് പേര് റാങ്ക് ഫയൽ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ റാങ്ക് ഫയലായിട്ട് ഒരു പ്രിന്റഡ് വേർഷൻ നിങ്ങളുടെ കയ്യിൽ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ബെറ്റർ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഒരു ബുക്കിൻ്റെ MRP വരുന്നത് 750 rupees ആണ്. ബോട്ടണി ബണ്ണി എന്നുള്ള കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് 650 rupeesന് അവൈലബിൾ ആയിരിക്കും. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് 7907236563 എന്ന നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഡയറി ഫാം ഇൻസ്ട്രക്ടറിനായിട്ട് ഫ്രീ ക്യൂസ് സെക്ഷൻസ് നമ്മൾ ഗ്രൂപ്പിൽ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആരെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ഒഫീഷ്യൽ ഗ്രൂപ്പിലും അതുപോലെ ഡയറി ഫാം ഇൻസ്ട്രക്ടറിൻ്റെ സ്പെഷ്യൽ ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ടിൻ്റെയും ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മറക്കാതെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ക്യൂസ് നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നത് എല്ലാ വെനസ്ഡേയും 7 PM അപ്പോൾ ആ ഒരു ടൈമും ഡേറ്റും ഒന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ. മിൽക്കിൻ്റെ പ്രൈസ് എങ്ങനെയാണ് ഡിറ്റർമൈൻ ചെയ്യപ്പെടുന്നത്? ഡിമാൻഡ് എങ്ങനെയാണ്? സപ്ലൈ എങ്ങനെയാണ്? പ്രൈസ് പോളിസി എങ്ങനെയാണ്? ഇതിനെയൊക്കെ അനുസരിച്ചാണ് മിൽക്കിൻ്റെ പ്രൈസ് ശരിക്കും ഡിറ്റർമൈൻ ചെയ്യുന്നത്. മിൽക്കിൻ്റെ പ്രൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രൊഡക്ഷൻ്റെ ആയിക്കോട്ടെ സെല്ലിങ്ങിൻ്റെ ആയിക്കോട്ടെ അത് ഡിഫറെൻ്റ് ആയിരിക്കും. ഓരോ സ്റ്റേറ്റിൽ ഓരോ സ്ഥലങ്ങളിൽ അത് ഡിഫറെൻ്റ് ആയിരിക്കാനാണ് ചാൻസ്. ഇന്ത്യയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഗീ, മിൽക്ക് പൗഡർ, സ്കിംഡ് മിൽക്ക് പൗഡർ ഇതൊക്കെ ഭയങ്കരമായിട്ട് പ്രൈസ് കൂടുതൽ വരുന്ന മിൽക്കിൻ്റെ പ്രൊഡക്റ്റാണ്. ഇന്ത്യയിലെ ഡയറി സെക്ടർ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് കുറച്ച് ഡെക്കേഡ്സ് ആയിട്ട് നല്ല രീതിയിൽ പ്രോഗ്രസ് ആണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. കോപ്പറേറ്റീവ് മൂവ്മെൻ്റ് ആയ ഓപ്പറേഷൻ ഫ്ലഡ് പോലുള്ളതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു റോൾ വഹിക്കുന്നുണ്ട് ഈ ഒരു പ്രോഗ്രസ്സിനും കാര്യത്തിനും ഒക്കെ. അപ്പോൾ അങ്ങനെയാണ് സ്മോൾ ഹോൾഡേഴ്സ്, ചെറിയ ചെറിയ തൊഴിലാളികളൊക്കെ ഉണ്ടല്ലേ മിൽക്കിൻ്റെ ആ ഒരു പ്രൊഡക്ഷനിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതിൻ്റെയൊക്കെ ആ ഒരു റോള് ഫെസിലിറ്റേറ്റ് ചെയ്യാനൊക്കെ ഓപ്പറേഷൻ ഫ്ലഡ് പോലുള്ള ഒരു കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിനെ സഹായിച്ചിട്ടുണ്ട്. മിൽക്കിൻ്റെ പ്രൈസിങ്ങിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ അതിനകത്ത് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണിത്. 2 ആക്സിസ് പ്രൈസ് പോളിസി എന്താണ് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ മെയിൻലി നമ്മുടെ മിൽക്കിൻ്റെ പ്രൈസൊക്കെ ഡിറ്റർമൈൻ ചെയ്യുന്നത് എങ്ങനെയാണ് ലോക്കൽ ഡിമാൻഡ് വരുന്നത്, അതുപോലെ എങ്ങനെയാണ് ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ബയ്യർ ആ ഒരു റീജിയനിൽ എങ്ങനെയാണ് ഉള്ളത്, ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വേണം. പക്ഷേ ഇതല്ലാതെ ചില പാരാമീറ്റേഴ്സും ഇവിടെ നമ്മൾ അനലൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്തൊക്കെയാണ് ആ പാരാമീറ്റേഴ്സ്? ഫാറ്റിൻ്റെ പെർസെൻറ്റേജ് എങ്ങനെയാണ്, സോളിഡ് നോൺ ഫാറ്റ് എങ്ങനെയാണ്, പ്രോട്ടീൻ കണ്ടന്റ് മിൽക്കിൽ എങ്ങനെയാണ് വരുന്നത്, ഇതൊക്കെ പാരാമീറ്റേഴ്സ് ആയിട്ട് വരുന്നുണ്ട്. ഇന്ത്യയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഡബിൾ ആക്സിസ് അല്ലെങ്കിൽ 2 ആക്സിസ് സിസ്റ്റമാണ് മിൽക്ക് പ്രൈസിങ് മെയിനായിട്ട് ചെയ്യുന്നത്. അതെങ്ങനെയാണ്? അത് ആദ്യം റെക്കമെൻഡ് ചെയ്തത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റോയൽ കമ്മീഷൻ ഓൺ അഗ്രികൾച്ചർ ആണ് ഈ ഒരു സംഭവം റെക്കമെൻഡ് ചെയ്യുന്നത്. അത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത് 1919 ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആണ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അത് റീസജസ്റ്റ് ചെയ്തത് ആരാണ്? ഇങ്ങനെ ഒരു ഡബിൾ ആക്സിസ് അല്ലെങ്കിൽ 2 ആക്സിസ് സിസ്റ്റത്തെ റീസജസ്റ്റ് ചെയ്ത അവർ മിൽക്ക് പ്രൈസിങ് കമ്മിറ്റിയാണ്. അത് റീസജസ്റ്റ് ചെയ്യുന്നത് എപ്പോഴാണ്? 1972 എന്നും ഓർത്ത് വയ്ക്കുക. 2 ആക്സിസ് പ്രൈസിങ് പോളിസി മെയിനായിട്ട് നമ്മളിവിടെ നോക്കുന്നത് ഫാറ്റിൻ്റെ കണ്ടന്റും SNF ഒക്കെയാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ബാക്കിയുള്ള പ്രൊക്യൂർമെൻറ്റ് ഓഫ് മിൽക്കൊക്കെ കൺസിഡർ ചെയ്യുന്നതും. മിനിമം SNF കണ്ടന്റ് കൗ മിൽക്കിൽ നോക്കുകയാണെങ്കിൽ 8.5 ആണ്. അതിനകത്തത് ഫിക്സഡ് ആണ്. ഈ ബഫലോ മിൽക്കിലാണെങ്കിലും അത് 9% ആണ്. ആ ഒരു മിൽക്ക് എക്സെപ്റ്റ് ചെയ്യണം എന്നുണ്ട്, കളക്ഷൻ സെൻറ്ററിനകത്ത് അത് എക്സെപ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ മിനിമം ആയിട്ടുള്ള SNF എന്ന് പറയുന്നത് എത്രയാണ്? 8.54. കൗ മിൽക്ക് 9 ആണ് എന്തിന്? ബഫലോ മിൽക്കിന് വരുന്നത്. ഈ ഒരു രീതിയിലാണ് വരുന്നത്. പ്രൈസ് ഡിറ്റർമൈൻ ചെയ്യുന്നത് മെയിൻലി ഈ പെർസെൻറ്റേജ് ഓഫ് ഫാറ്റ് കണ്ടന്റ് അനുസരിച്ചിട്ടാണ്.
ഇനി ഇൻസെൻറ്റീവ്സ് ഉണ്ട്, ബെറ്റർ ക്വാളിറ്റി മിൽക്ക് ഉണ്ടാക്കുന്നതിനായിട്ടുള്ള ഇൻസെൻറ്റീവ്സ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അതുപോലെ മിനിമം അക്സെപ്റ്റബിൾ സ്റ്റാൻഡേർഡ് എത്താത്തവർക്ക് പെനാൽറ്റിയും കൊടുക്കാറുണ്ട്. രണ്ട് സോഴ്സ് മിൽക്ക് ഉണ്ട് അല്ലേ, കൗ മിൽക്കും ബഫല്ലോ മിൽക്കും. അപ്പോൾ ഈ ഒരു പ്രോബ്ലം നമ്മൾ നോക്കുമ്പോൾ ഫാറ്റ്, SNF കണ്ടന്റ് ഇത് നമ്മൾ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ബഫല്ലോ മിൽക്കിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ മോർ ഫാറ്റ് പെർസെൻറ്റേജ് ആണ് ഉണ്ടായിരിക്കുക. കൗ മിൽക്കിനെ നോക്കുകയാണെങ്കിൽ അത് ലോ ഫാറ്റ് പെർസെൻറ്റേജ് ആണ് ഉള്ളത്. അപ്പോൾ പ്രൈസ് ഓഫ് ബഫല്ലോ മിൽക്ക് എങ്ങനെയാണ്, കുറച്ച് കൂടുതലാണ് വെൻ കമ്പയർഡ് വിത്ത് കൗ മിൽക്ക്. അപ്പോൾ നമ്മുടെ ഡിഫറെൻറ്റ് സ്റ്റേറ്റ് ഗവൺമെൻറ്റ്സും ഡിഫറെൻ്റ് ആയിട്ടുള്ള മെത്തേഡ്സ് ആണ് പേയ്മെൻറ്റ്സിനും പ്രൈസസിനും വേണ്ടി അഡോപ്റ്റ് ചെയ്യാറ്. ചിലർ എന്ത് ചെയ്യാറുണ്ട്, കൗ മിൽക്കിന് എമൗണ്ട് കുറവ് കൊടുക്കാറുണ്ട്. ചിലർ രണ്ടിനും നല്ല രീതിയിൽ സെയിം പർച്ചേസ് പ്രൈസ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് അഡൾട്രേഷൻ ഉണ്ടോ എന്നതൊക്കെ നോക്കിയിട്ട് തന്നെയാണ്. ഫോർമലി നമ്മൾ നോക്കുകയാണെങ്കിൽ ക്വാളിറ്റി കൺട്രോൾ, പാക്കേജിങ്, ട്രാൻസ്പോർട്ടേഷൻ ഇതിൻ്റെയൊക്കെ കോസ്റ്റ് ഇവിടെ പ്രൈസിങ്ങിൻ്റെ കേസിൽ അനലൈസ് ചെയ്യപ്പെടുന്നുണ്ട്. കൂടെ തന്നെ ട്രേഡ് ടാക്സസും അനലൈസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് മാർക്കറ്റിലെത്തുമ്പോൾ കുറച്ചുകൂടെ റിലേറ്റീവ്ലി ഹൈ പ്രൈസിൽ ആ ഒരു പ്രൊഡക്റ്റ് വിറ്റ് പോകുന്നത്. ഇനി ഇതല്ലാതെ കുറേ മിൽക്കിൻ്റെ പ്രൊഡക്റ്റ് ഉണ്ട് അല്ലേ, ഗീ ഉണ്ട്, ബട്ടർ ഉണ്ട്, ക്രീം ഉണ്ട്, ഇങ്ങനെ പല മിൽക്ക് പ്രൊഡക്ട്സും കാണാനായിട്ട് സാധിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു അൺസോൾഡ് ആയിട്ടുള്ള മിൽക്കിനെ യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാണ് മറ്റ് മിൽക്ക് പ്രൊഡക്റ്റിന് വേണ്ടിയിട്ട് മിൽക്ക് യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നത്. ആ ഒരു രീതിയിൽ മിൽക്ക് പ്രോപ്പറായിട്ട് എഫിഷ്യൻ്റ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട് ഇവിടെ ശ്രദ്ധിക്കുന്നത്. അടുത്തത് ഗ്രേഡിംഗ് ആണ്. ഗ്രേഡിംഗ് നമ്മൾ മിൽക്കിന് ഡിഫറെൻറ്റ് ഗ്രേഡ്സ് കൊടുക്കുന്നതാണ് ഉദ്ദേശിക്കുന്നത്. നേരത്തെ ക്ലാസ്സിലൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പല ടെസ്റ്റുകൾ ചെയ്യാറുണ്ട് അല്ലേ, ഓർഗാനോലെപ്റ്റിക് ടെസ്റ്റ്, സെൻസറി ടെസ്റ്റ്, സ്മെല്ല്, ടേസ്റ്റ്, ടച്ച് ഇതൊക്കെ നമ്മൾ അനലൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ജഡ്ജ് ചെയ്യാനും അതുപോലെ ഗ്രേഡിംഗ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ചെയ്യാനും അനലൈസ് ചെയ്യാനൊക്കെ ആയിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ടെസ്റ്റ് എന്നുള്ളതൊക്കെ. 4 ക്ലാസ് മിൽക്കാണുള്ളത്. ക്ലാസ് 1 ബീവറേജസിന് വേണ്ടിയിട്ടാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്. ക്ലാസ് 2 സോഫ്റ്റ് പ്രൊഡക്റ്റായ ഐസ്ക്രീം, സോർ ക്രീം, കോട്ടേജ് ചീസിലൊക്കെയാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്. ക്ലാസ് 3 യൂസ് ചെയ്യുന്നത് ഹാർഡ് ചീസിനും അതുപോലെ സ്പ്രെഡബിൾ ചീസസിനും വേണ്ടിയിട്ടാണ്. ക്ലാസ് 4 ആയിക്കോട്ടെ അത് ബട്ടർ അല്ലെങ്കിൽ പൗഡേർഡ് ഡയറി പ്രൊഡക്റ്റിന് വേണ്ടിയിട്ടാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്. അപ്പോൾ ഗ്രേഡ് എ മിൽക്ക് മെയിനായിട്ട് ഡയറി പ്രൊഡക്റ്റ് മാനുഫാക്ചറിങ്ങിന് വേണ്ടിയിട്ടാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്. ഗ്രേഡ് എ മിൽക്കിനെ കുറിച്ച് നമ്മൾ നെക്സ്റ്റ് സ്ലൈഡിൽ ഡിസ്കസ് ചെയ്യും. ഗ്രേഡ് ബി മിൽക്ക് ആണെങ്കിലോ അത് മാനുഫാക്ചറിങ് ഗ്രേഡ് മിൽക്ക് എന്നാണ് വിളിക്കുന്നത്. അവിടെ ചീസ്, ബട്ടർ, നോൺ ഫാറ്റ് ഡയറി മിൽക്കൊക്കെ ഉണ്ടാക്കാനാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്. ഗ്രേഡ് എ മിൽക്കിനെ ഫ്ലൂയിഡ് ഗ്രേഡ് മിൽക്ക് അല്ലെങ്കിൽ മാർക്കറ്റ് മിൽക്ക് എന്ന് വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള സാനിറ്ററി റെഗുലേഷൻസിന് അണ്ടറിലാണ് പ്രോസസ്സ് ചെയ്യുകയും പ്രൊഡ്യൂസ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോഴാണ് ഇൻസ്പെക്ഷനും അപ്രൂവലൊക്കെ കഴിഞ്ഞ് അത് പബ്ലിക്കിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ഗ്രേഡ് എ മിൽക്കിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നത് ഹോൾ മിൽക്ക്, ലോ ഫാറ്റ് മിൽക്ക്, സ്കിം മിൽക്ക്, ബട്ടർ മിൽക്ക്, ഫ്ലേവേർഡ് മിൽക്ക്, മിൽക്ക് ഡ്രിങ്കുകൾ അതുപോലെ ക്രീമുമാണ്. ഗ്രേഡ് എ മിൽക്കിനെ റെഗുലേറ്റ് ചെയ്യുന്നത് ഫെഡറൽ മിൽക്ക് മാർക്കറ്റിംഗ് ഓർഡേഴ്സ് വഴിയായിട്ടാണ്. ഇനി ഇവിടുത്തെ ഈ ഗ്രേഡ് എ മിൽക്കിൻ്റെ പ്രത്യേകത അത് ബാക്ടീരിയൽ കൗണ്ട് ഒക്കെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ബാക്ടീരിയൽ കൗണ്ടിൽ അത് 100,000 എന്നുള്ള രീതിയിൽ ആവാതെ നോക്കണം, അത് എക്സീഡ് ചെയ്യാതെ നോക്കണം. അതുപോലെ കോളിഫോം കൗണ്ട് എന്ന് പറയുന്നത് 10/mm എക്സീഡ് ചെയ്യാനായിട്ട് പാടുള്ളതല്ല എന്നുള്ളതാണ് കോളിഫോമിൻ്റെ കൗണ്ട്. കോളിഫോം ഒരു ബാക്ടീരിയ തന്നെയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ അസസ്മെൻറ്റ് ചെയ്തിട്ടാണ് ഗ്രേഡ് എ മിൽക്കിനെ പ്രോസസ്സ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഒരുപാടധികം ടെസ്റ്റുകളും ഡാറ്റ അനലൈസിസും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഗ്രേഡിങ് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരുപാടധികം ടെസ്റ്റിനെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എങ്ങനെയാണ് ഗ്രേഡിങ്ങിൻ്റെ പ്രോസസ്സ് എന്നുള്ളതാണ്. അപ്പോൾ ഇവാലുവേഷൻ ആണ് ആദ്യം ഇവിടെ ചെയ്യുന്നത്. ഒരുപാടധികം പാർട്ടിസിപ്പൻസ് ഉണ്ടാവാതിരിക്കാം ആ ഒരു ഇവാലുവേഷന് വേണ്ടിയിട്ട്. ക്വാളിറ്റി ക്രൈറ്റീരിയ എങ്ങനെയാണ് ഫുൾഫിൽ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ അനലൈസ് ചെയ്യുന്നുണ്ടായിരിക്കും. ഒരുപാടധികം പേഴ്സൺസ് ജഡ്ജ് ചെയ്തിട്ടുമായിരിക്കാം മിൽക്ക് സാമ്പിൾസിൻ്റെ ഫ്ലേവർ, കണ്ടെയ്നർ, ക്ലോഷർ ഇതൊക്കെ ഡിസൈഡ് ചെയ്യപ്പെടുന്നത്. ഓർഡർ ഓഫ് എക്സാമിനേഷൻ ആൻഡ് സ്കോറിംഗ്. ആദ്യത്തേത് ക്ലോഷർ ആണ്. ക്ലോഷർ കെയർഫുൾ ആയിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ബോട്ടിൽസ്, കാർട്ടൺസ് അതൊക്കെ പൊതുവേ നമ്മൾ ഇന്ത്യയിൽ യൂസ് ചെയ്യുന്നില്ല. പക്ഷേ പുറം രാജ്യങ്ങളിലൊക്കെ ബോട്ടിൽസും കാർട്ടൺസും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ മിൽക്ക് ഇവിടെ നമ്മൾ പൊതുവെ എങ്ങനെയാണ് പോളിത്തീൻ സാഷേഴ്സ് ഒക്കെ ആയിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവാലുവേറ്റർ എന്ത് ചെയ്തിരിക്കണം, പാക്കേജിങ് പ്രോപ്പർ അല്ലേ, സീൽ ചെയ്തിട്ടില്ലേ, ലീക്കേജ് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാറുണ്ട്. അടുത്തത് കണ്ടെയ്നർ ആണ്. സിൻസ് പ്ലാസ്റ്റിക് ബാഗ് നമ്മൾ അധികം യൂസ് ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ കണ്ടെയ്നേഴ്സും യൂസ് ചെയ്യാറുണ്ട്. നിങ്ങൾ ക്രീമിൻ്റെ ഒക്കെ പാക്കേജിങ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതും എന്താണ്, ഫുള്ളാണ്, ക്ലീൻ ആണ്, കട്ട്സും അതുപോലെ ഹോൾസും കാര്യങ്ങളൊന്നും ഇല്ല എന്നും അവിടെ എൻഷുർ ചെയ്യണം. അടുത്തത് മിൽക്കിൻ്റെ ഫ്ലേവർ ആണ്. മിൽക്കിനെ പൊതുവെ നമ്മളൊരു ടെമ്പറേച്ചർ കീപ്പ് ചെയ്യുന്നത് 13 മുതൽ 18 ഡിഗ്രി സെൽഷ്യസിലാണ്. പ്രിഫറബിൾ ആയിട്ട് നമ്മൾ നോക്കുന്നത് 15.5 ഡിഗ്രി സെൽഷ്യസിലാണ്. മിൽക്ക് സാമ്പിൾസ് എന്ത് ചെയ്യണം, ക്ലീൻ ആയിട്ടും സ്മെല്ലൊന്നും ഇല്ലാതെ, പ്ലാസ്റ്റിക് കപ്പിൻ്റെയോ ഗ്ലാസ് പേപ്പറിൻ്റെയോ സ്മെല്ലൊന്നും ഇല്ലാതെ വേണം കീപ്പ് ചെയ്യാനായിട്ട്.
10 to 15 ml ഓഫ് മിൽക്ക് ഇവിടെ എന്ത് ചെയ്യും, ഒരു ചെറിയ ഒരു ഇതിൽ നമ്മൾ എടുക്കുന്നുണ്ട്. അതിനുശേഷം അത് എന്ത് ചെയ്യുന്നുണ്ട്, റോൾ ചെയ്ത് മൗത്തിനകത്ത് വെച്ച് നോക്കി നമ്മളതിൻ്റെ ഫ്ലേവർ എങ്ങനെയാണ് എന്ന് നോട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതാണ് ഇവാലുവേഷന് വേണ്ടി ചെയ്യുന്നത്. അതുപോലെ ടിപ്പിക്കൽ ഫ്ലേവർ എങ്ങനെയാണ് എന്നൊക്കെ നോക്കുന്നുണ്ട്. പ്ലസൻ്റ്ലി സ്വീറ്റ് ആയിരിക്കണം ആ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ ഒരു ആഫ്റ്റർ ടേസ്റ്റോ ഫോർ ടേസ്റ്റോ മുന്നൊരു ടേസ്റ്റോ ഒന്നും ഫീൽ ചെയ്യാനായിട്ട് പാടുള്ളതല്ല. അപ്പോൾ ആ ഒരു ടേസ്റ്റ് കൊടുക്കുന്നത് ആരാണ്, മിൽക്കിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു റിച്ച്നെസ് കാരണം അതിൻ്റെ ഒരു ഫാറ്റും സോളിഡ്സ് ഒക്കെ വെച്ചിട്ടാണ് ആ ഒരു ടേസ്റ്റ് മിൽക്കിന് ലഭിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് നോക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ആ ഒരു ടേസ്റ്റിൽ ഡിഫറൻസ് ഉണ്ടെങ്കിൽ എന്തോ ഒരു ഡിഫറൻസ് ഉണ്ട്, ആ ഒരു സാമ്പിൾ എന്തെങ്കിലും റോങ് ആയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഡിഫക്റ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് മെയിനായിട്ട് ടെസ്റ്റ് ചെയ്യാനായിട്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് എടുക്കുന്നുണ്ട്, ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കുന്നുണ്ട്. അതുപോലെ പല ടെസ്റ്റിങ്ങുകളും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്കോറിംഗ് ഗൈഡ് ഉണ്ടായിരിക്കും, അതിൽ നമ്മൾ എന്ത് ചെയ്യും, ലിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും എങ്ങനെയാണ് ഇതിൻ്റെ സ്കോർ വരുന്നത് എന്നുള്ളത്. ഫ്ലേവറും ഒക്കെ നോക്കിയിട്ടായിരിക്കും ഈ സ്കോർസ് ഡിറ്റർമൈൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഡിഫക്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്കോറിങ്ങിൻ്റെ സമയത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. കേരള ഡയറി ഡെവലപ്മെന്റ് നടത്തുന്ന കേരള PSC എക്സാമായ ഡയറി ഫാം ഇൻസ്ട്രക്ടറിനായിട്ട് നമ്മളൊരു സ്റ്റഡി ഗ്രൂപ്പ് ആരംഭിക്കുന്നുണ്ട്. നമ്മുടെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ബാച്ച്, അതായത് 5ാമത്തെ ബാച്ച് നമ്മൾ ആരംഭിക്കാനായിട്ട് പോകുന്നത് ഒക്ടോബർ മാസം 16-ാം തീയതിയാണ്. ഈ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ എൻ്റയർ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള PDF മെറ്റീരിയൽസ് അവൈലബിൾ ആയിരിക്കും. 1000-ലധികം ചോദ്യങ്ങൾ ക്വിസ് രൂപത്തിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഓരോ ടോപ്പിക് ബേസ് ചെയ്ത് ക്വിസുകളും ഉണ്ടായിരിക്കും. ടൈം ടു ടൈം റിവിഷൻസും അതുപോലെ തന്നെ റിവിഷൻ ടെസ്റ്റുകളും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ക്ലാസ്സുകളെല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആയിരിക്കും. ബോട്ടണി അതുപോലെ തന്നെ ഡയറി സയൻസിൻ്റെ എൻ്റയർ സിലബസ് ബേസ്ഡ് ക്ലാസ്സുകളും ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നീ സബ്ജക്റ്റുകൾക്ക് പ്രധാനപ്പെട്ട ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകളും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ഇൻറ്ററാക്റ്റീവായ സെക്ഷൻസ് ഉണ്ടായിരിക്കും. സ്റ്റഡി ആൻഡ് മെൻറ്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. സ്റ്റഡി പ്ലാനിൻ്റെ റിമൈൻഡേഴ്സ് ഉണ്ടായിരിക്കും. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഡൗട്ട് ക്ലിയറൻസ് ഉണ്ടായിരിക്കും. നിങ്ങളുടെ എൻ്റയർ സിലബസിൻ്റെ കംപ്ലീഷനും ഇവിടെ ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഒരു പ്രിപ്പറേഷൻ്റെ സെൽഫ് അനാലിസിസ് ആണ് മെയിനായിട്ട് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. കൂടെ നിങ്ങൾക്ക് റിവിഷൻസും അതുപോലെ തന്നെ നിങ്ങളുടെ പഠിച്ച ടോപ്പിക്കിനെ ബേസ് ചെയ്തുള്ള ക്വിസും നിങ്ങൾക്ക് കളിച്ചു നോക്കാവുന്നതാണ്. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സ്റ്റഡി സപ്പോർട്ടാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഗ്രൂപ്പിൽ എൻറോൾ ചെയ്യാൻ താല്പര്യമുള്ളവർ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറായ 9995264596 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് മടിക്കാതിരിക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ചറിയാനായിട്ട് ശ്രമിക്കുക. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ എൻ്റയർ സിലബസിൻ്റെ സ്റ്റഡി സപ്പോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മറക്കാതെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് 3 സ്റ്റെപ്സ് ആണ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാനുള്ളത്. നിങ്ങളുടെ പേയ്മെൻറ്റ് നമ്മൾ തന്നിരിക്കുന്ന നമ്പറിലോട്ട് പേയ്മെൻറ്റ് അയച്ചതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ആ ഒരു സ്ക്രീൻഷോട്ട് അതേ നമ്പറിലുള്ള വാട്സപ്പിൽ നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പേരും അതുപോലെ തന്നെ കോഴ്സിൻ്റെ പേരും സ്പെസിഫൈ ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്റ്റുഡൻസിൻ്റെ റിക്വസ്റ്റ് പ്രകാരം ടോപ്പിക് വൈസ് ആയിട്ടുള്ള MCQs ക്വിസ് ബോട്ടുകൾ മുഖേന കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. 1000-ലധികം ചോദ്യങ്ങളാണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഈച്ച് ആൻഡ് എവറി ടോപ്പിക് ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഇവിടെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിലും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ ഡൗട്ട്സോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. അടുത്തൊരു ക്ലാസ് ആയിട്ട് കാണുന്നത് വരെ ഇറ്റ്സ് മെർബാനി സൈനിങ് ഓഫ്. താങ്ക് യു.